ചെയ്യാതെ ഒന്നോ രണ്ടോ ആടുകളെ കൊണ്ടുവന്ന് അതിനെ നല്ല രീതിയിൽ നോക്കി അതിന്റെ കോട്ടനഷ്ടങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയതിനു ശേഷം. നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് കൊല്ലം അഞ്ചൽ തുമ്പോടുള്ള പ്രദീപ് സാറിന്റെ വിനായക ഗോഡ് ഫാമിലാണ്. ഇദ്ദേഹം നല്ലൊരു രാജ്യസ്നേഹിയാണ്, ഒപ്പം നല്ലൊരു കൃഷിസ്നേഹി കൂടിയാണ്. കാണാം ഇവിടുത്തെ വീഡിയോകൾ. വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാർഷിക അറിവുകളും നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക. അഭിപ്രായങ്ങളും അറിവുകളും കമന്റിലൂടെ രേഖപ്പെടുത്തും. നേരെ വീഡിയോയിലേക്ക്. നമസ്കാരം, എന്റെ പേര് പ്രദീപ് കുമാർ എന്നാണ്. ഞാൻ ആർമി സർവീസിലായിരുന്നു. 22 കൊല്ലത്തെ സർവീസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നിട്ട് റീസെറ്റിൽ ആവുന്നതിന് മുന്നേ ഞാൻ എന്റേതായ കൃഷിപ്പണിയിലും മറ്റു കാര്യങ്ങളിലും കൊച്ചുനാൾ തൊട്ടേ താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് തിരിഞ്ഞതാണ്. ആക്ച്വലി എന്റെ ഗോഡ് ഫാമിന്റെ പേര് വിനായക ഗോഡ് ഫാം എന്നാണ്. സ്ഥലം കൊല്ലം ഡിസ്ട്രിക്റ്റിൽ അഞ്ചൽ വന്നതിന് ശേഷം തുമ്പോടെന്ന് പറയുന്ന സ്ഥലത്ത്, ഭാരതീപുരം തുമ്പോടെന്ന് പറയുന്ന സ്ഥലത്താണ് എന്റെ വിനായക ഗോഡ് ഫാം സ്ഥിതി ചെയ്യുന്നത്. ആക്ച്വലി ഈ ഫാം നടത്തിക്കൊണ്ടു പോകുന്നത് ഞാനും എന്റെ വൈഫും കൂടിയാണ്. എന്റെ വൈഫാണ് ഇതിനകത്ത് നല്ല രീതിയിൽ ഹാർഡ് വർക്കും എഫേർട്ടും ഇടുന്നത്. പിന്നെ ഫാമിലി സപ്പോർട്ട് വേണ്ടോളം ഉണ്ട്. തീർച്ചയായിട്ടും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കില്ല. തീർച്ചയായിട്ടും. പ്രദീപ് സാറേ, എത്ര വർഷം കൊണ്ട് ഈ ആട് ഫാം നടത്തുന്നുണ്ട്? സാറേ, ആക്ച്വലി ഞാൻ 4 വർഷം കൊണ്ട് ഈ ഫീൽഡ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ എനിക്കിപ്പം നാട്ടിൽ വന്നതിന് ശേഷം ഗവൺമെന്റിൽ ജോലി കിട്ടി. ഞാൻ കേരള സ്റ്റാർട്ടപ്പ് മിഷനിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് എന്റെ മിസ്സിസ് ആണ് ഈ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത്. പിന്നെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി ചെയ്യുന്നത് കൊണ്ട് ഈ ഫീൽഡ് വളരെ നല്ലൊരു. ഇപ്പം ആക്ച്വലി നമ്മുടെ കയ്യിലുള്ളത് പഞ്ചാബി ബ്ലാക്ക് ബീറ്റിലുണ്ട്, ഹൈദരാബാദി ബീറ്റിലുണ്ട്, അത് കൂടാതെ സിരോഹി, തോത്താപ്പാരി, മറ്റിനങ്ങൾ ഉണ്ടായിരുന്നു. അതിനെ കുറേശ്ശെ നമ്മൾ കൊടുത്ത് ഈ മറ്റിനങ്ങളിൽ നിന്ന് പഠിച്ചിട്ട് ബ്രീഡിലേക്ക് മാറിയതാണല്ലേ? മറ്റിനങ്ങളിൽ നിന്ന് പഠിക്കുകയും ചെയ്തു. അത് കൂടാതെ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഹൈബ്രിഡിനെ കൂടെ നമ്മൾ വളർത്തിക്കൊണ്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. സാറേ, ഇതിനകത്ത് നിന്ന് പ്രധാന വരുമാന സ്രോതസ്സുകൾ എങ്ങനെയാണ് കണ്ടെത്തുന്നത്? സാറേ, ഇതിന്റെ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വരുമാന മാർഗമായിട്ട് തുടങ്ങിയ ഒരു കാര്യമല്ല. ആക്ച്വലി നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ തറവാട്ടിലും മറ്റും പശുക്കള്, കാലിപൂട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുട്ടിക്കാലം തൊട്ടേ ഈ ഒരു ഫീൽഡിൽ നമുക്കൊരു പാഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇടയ്ക്ക് വെച്ച് നമ്മൾ ജോലി തേടി മറ്റു സ്ഥലങ്ങളിൽ പോവുകയും മറ്റു കാര്യങ്ങൾക്ക് പോവുകയും ചെയ്തതുകൊണ്ട് നമുക്ക് ഈ ഫീൽഡിൽ നിന്നും മാറേണ്ടി വന്നു. പിന്നീട് ആ ജോലിയിൽ നിന്ന് നാട്ടിലേക്ക് വന്ന് വീട്ടിൽ സെറ്റായ സമയത്ത് നമ്മൾ വീണ്ടും നമ്മുടെ ആ ഒരു പാഷൻ പൊടിതട്ടി അതിനോടനുബന്ധിച്ചാണ് നമ്മൾ ഈ ആട് ഫാം തുടങ്ങിയത് ചെയ്യുന്നത്. പ്രധാന വരുമാന സ്രോതസ്സുകൾ എന്തെല്ലാമാണ് കണ്ടെത്തുന്നത്? സാറേ, ഇതിനകത്ത് പ്രധാന വരുമാന സ്രോതസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ ഉത്പാദിപ്പിക്കുന്ന നല്ല കുട്ടികളാണെങ്കിൽ അതിനെ മറ്റ് കർഷകർക്ക് കൊടുക്കുക എന്നുള്ളതും ആണ്. ഇതിനകത്ത് ഏറ്റവും നല്ല വില ലഭിക്കുന്നുണ്ട്. അത് കൂടാതെ ഇതിന്റെ കാഷ്ടം, കുമ്മായം, കല്ലുപ്പ് എന്നിവ ചേർത്ത് വളമാക്കി നമ്മൾ ഓരോ ചാക്കിനനുസരിച്ച് കൊടുക്കുന്നുണ്ട്. അത് ചാക്കിന് നമുക്ക് 100 രൂപ, വലിയ ഇതൊന്നുമില്ല, നല്ല കർഷകർക്ക് 100 രൂപ ചാക്കിന്, 50 കിലോ ചാക്കിന് വെച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നമുക്കൊരു വരുമാനമാണ്. പിന്നെ അത് കൂടാതെ എന്ന് പറഞ്ഞാൽ ബ്രീഡിംഗ്. ഞാൻ ഓഫീസിൽ പോകാത്ത ദിവസങ്ങളിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുകയും അതിനുശേഷം വന്ന് നമുക്ക് ഈ ബ്രീഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രധാന തീർച്ചയായിട്ടും ഒരു വരുമാന മാർഗം തന്നെയാണ്. കാരണം ഈ തീറ്റി സാധനങ്ങളുടെയും മറ്റും ഉയർന്ന വില നിലവാരം കാരണം ഇങ്ങനെ കിട്ടുന്നത് കൊണ്ട് അത് നമുക്കൊരു ആച്ച് തന്നെയാണ്. സാറേ, ഈ തീറ്റിച്ചെലവ് കുറയ്ക്കാൻ എന്തെല്ലാം മാർഗങ്ങളാണ് കണ്ടെത്തുന്നത്? സാറേ, ആക്ച്വലി തീറ്റിച്ചെലവ് കുറയ്ക്കാൻ കണ്ടെത്തുന്ന 2 മാർഗങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, കുട്ടികളെ മൊത്തത്തിനെയും രാവിലെയും ഉച്ചയ്ക്ക് 3 മണിക്ക് ശേഷവും നമുക്ക് ഇച്ചിരി പുരയിടം കൂടുതലായതുകൊണ്ട് നമ്മൾ അവിടെ കഴിച്ചുവിടുകയും അവരവരുടെ ആവശ്യാനുസരണം തിന്നുകയും കുടിക്കുകയും ചെയ്തതിനു ശേഷം കയറി വരികയാണ് ചെയ്യുക. പിന്നെ അത് കൂടാതെ നമുക്ക് നമ്മുടെ ഗ്രാമപ്രദേശമായതുകൊണ്ടും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ എവിടെങ്കിലും പ്ലാവോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ സാറേ കോതിക്കോളാൻ പറയുന്ന സമയത്ത് നമ്മൾ ജീപ്പും കൊണ്ടുപോയിട്ട് അത് കോതിക്കൊണ്ടുവന്നിട്ട് ആവശ്യത്തിന് അവർക്ക് സഫീഷ്യന്റ് ആയിട്ടുള്ള തോല് നമ്മൾ എപ്പോഴും കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും.
പ്രതികേട്ട പ്രധാനമായിട്ട് ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യം നമ്മുടെ പ്രേക്ഷകർക്ക് ആട് വളർത്തൽ രംഗത്തിലേക്ക് വരുന്ന കർഷകർക്ക് പറയാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്? സാറേ, ഇതിനകത്ത് പറയുകയാണെങ്കിൽ കുറച്ച് ആൾക്കാർ അവർ മറ്റ് ഗൾഫ് നാടുകളിൽ നിന്നൊക്കെ വന്നിട്ട് പെട്ടെന്ന് ആട് വളർത്തലിലേക്ക് പ്രവേശിക്കും. ആ പ്രവേശിക്കുന്ന സമയത്ത് ഹ്യൂജ് എമൗണ്ട് ഇട്ട് കൂടുകളും മറ്റും സെറ്റ് ചെയ്തതിന് ശേഷം കൂടുതൽ വലിയ ആടുകളെ കൊണ്ടുവന്ന് വളർത്തുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്യാതെ 1-2 ആടുകളെ കൊണ്ടുവന്ന് അതിനെ നല്ല രീതിയിൽ നോക്കി അതിന്റെ കോട്ടനഷ്ടങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയതിനു ശേഷം വലിയ ഒരു ഇതിലെ സംരംഭത്തിലേക്ക് പോകുന്നതായിരിക്കും ഇതിൽ ഏറ്റവും നല്ലത്. അതിന്റെ കൂടെ തന്നെ ഈ ആടുകൾക്ക് മെയിനായിട്ടും വരുന്ന ചെറിയ ചെറിയ രോഗങ്ങൾ, അതായത് വയറുപെരുക്കം, ദഹനക്കേട്, ഇങ്ങനെയൊക്കെയുള്ള അസുഖം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ഡോക്ടറെ വിളിക്കുന്നതിലുപരി നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്ത് രക്ഷപ്പെടുത്തിയെടുക്കാൻ ഒരു ഇതും കൂടെ പഠിച്ചതിന് ശേഷം മാത്രം അതിലേക്ക് കയറുന്നതായിരിക്കും നല്ലത്. മറ്റൊരു ചോദ്യം കൂടി, ഈ ആടുവളർത്തല് ലാഭകരമാണെന്ന് തോന്നുന്നുണ്ടോ? സാറേ, എന്നെ സംബന്ധിച്ചിടത്തോളം ലാഭകരമാണ്. ഇത് ഏത് രീതിയിൽ ലാഭകരമാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കൂലിക്കാളിനെ വെച്ചോ അല്ലെങ്കിൽ മറ്റു പണിക്കാരെ വെച്ചോ ഇത് ചെയ്യാൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് പരാജയമാവുകയേ ഉള്ളൂ. നമ്മുടെ സ്വന്തം അതല്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഫാമിലിയും നമ്മളും എല്ലാവരും കൂടെ ചേർന്ന്, മക്കളും എല്ലാവരും കൂടെ ചേർന്ന് അതൊരു മാനസിക സന്തോഷം, അതിൽ ഉപരി അത് എല്ലാവരും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഇതൊരു വിജയം തന്നെയാണ്. ചേട്ടാ, മറ്റൊരു ചോദ്യം കൂടി. ഇപ്പൊ പല ആട് കർഷകരും ഈ രംഗത്തേക്ക് വരുന്നുണ്ട്. ഈ വെറ്ററിനറി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സപ്പോർട്ട് ലഭിക്കുന്നില്ലെന്ന് പലരും പറയാറുണ്ട്. പലരും നല്ല അഭിപ്രായങ്ങളും പറയാറുണ്ട്. ഇവിടുത്തെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? സാറേ, എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമ്മുടെ വെറ്ററിനറി ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഏരൂരാണ്. നമ്മുടെ ഏരൂർ പഞ്ചായത്ത് ആയതുകൊണ്ട് ഏരൂരാണ് നമ്മുടെ വെറ്ററിനറി ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. നമ്മുടെ വെറ്ററിനറി ഹോസ്പിറ്റൽ ഇതുവരെ ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നതിന് ശേഷം വന്നിട്ടുള്ള എല്ലാ വെറ്ററിനറി ഡോക്ടേഴ്സും നല്ല സഹകരണമാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതിലുപരി ഇപ്പം ഇരിക്കുന്ന ഡോക്ടർ എന്ന് പറഞ്ഞാൽ അഖില ഡോക്ടർ എന്നാണ്. ഡോക്ടറുടെ സേവനം വളരെ മികച്ചതാണ്. ഏത് രാത്രിയിൽ നമുക്കൊരു ദുർഘടന ഉണ്ടായാലും ആ സെക്കൻഡിൽ ഡോക്ടർ നമ്മൾ വണ്ടി പോലും പറഞ്ഞയക്കുന്നതിന് മുന്നേ ഇവിടെ വരികയും അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുകയും നമ്മൾ മറന്നുപോയാൽ കൂടി നമ്മളെ ഓർമ്മിപ്പിച്ച് കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. ലൈസൻസ് ഒക്കെ ഉള്ള ഫാം? തീർച്ചയായിട്ടും നമ്മുടെ ലൈസൻസ് ഉള്ള ഫാമാണ്. നമ്മുടെ പേര് ഞാൻ ആൾറെഡി പറഞ്ഞല്ലോ, വിനായക ഗോഡ് ഫാം എന്നാണ്. നമുക്ക് മൃഗസംരക്ഷണ വകുപ്പിന്റെ ലൈസൻസോട് കൂടിയ ഫാമാണ്. അപ്പൊ ഇത് ഈ ഫാം ഗ്രാജുവലി ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ആഗ്രഹം? തീർച്ചയായിട്ടും ഡെവലപ്പ് ചെയ്യാൻ തന്നെയാണ് സാർ എന്റെ വിവിധ ബ്രീഡുകൾ. തീർച്ചയായിട്ടും നല്ലൊരു ഫാം. എന്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വെളിയിൽ നിന്ന് കൊണ്ടുവരുന്ന നല്ല ഇനം ആടുകളെ കൊണ്ടുവന്ന് നമ്മുടെ സാധാരണക്കാർക്ക് ഇതിനെ പരിചയപ്പെടുത്തുകയും അവർക്ക് ഇതിനോടുള്ള ഒരു പാഷൻ വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇത്. അതിലുപരി നല്ല പാലുൽപാദനമുള്ള ആടുകളെ കിട്ടുമ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ നടന്നു പോവുകയും ചെയ്യും. അതാണ് എന്റെ ഉദ്ദേശം. നല്ല വളർച്ചാ നിരക്കുള്ള കുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് കൊടുത്തിട്ട് അവർക്ക് ഇതിനോടുള്ള ഒരു അറിവ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഉദ്ദേശം.
പട്ടാളക്കാർ പൊതുവെ രാജ്യസ്നേഹത്തിനോടൊപ്പം തന്നെ കൃഷി സ്നേഹം ഉള്ളവർ തന്നെയാണ്. പ്രദീപ് സാറിന്റെ കൃഷിയിടത്തെ കാഴ്ചകൾ എല്ലാ സുഹൃത്തുക്കൾക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.